Hello friends, welcome to another brand new episode of Muneera's Kitchen and Life. കണ്ടോ ഇന്നിവിടെ ഭയങ്കര മഴയാണ്, ഐസ് മഴയാണ് ഇവിടെ പെയ്യുന്നത്. നല്ല ഐസാണ്, കല്ല് പോലെയാണ് വന്ന് വീഴുന്നത്. അടിപൊളി. ഇവിടെ ഐസ് മഴ ഞാൻ പെയ്യുവാണ്. ഞാൻ കാണിച്ചത് നിങ്ങൾക്കൊരു ഐസ് കണ്ടോ, ഇതാണ് ഐസ്. ഇപ്പോൾ നോർമൽ മഴയായെന്ന് തോന്നുന്നു. കുറച്ച് മുമ്പ് വരെ നല്ല ഐസ് മഴയായിരുന്നു. ഒരു രക്ഷയില്ല, സൂപ്പർ മഴയാണ്. ഇപ്പം നോർമൽ മഴയായി. കണ്ട ഐസ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.